ഹായ് ഫ്രണ്ട്സ്, ഞാൻ സ്വപ്ന. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് നേരെ ഏതൊക്കെയാണ് പ്ലാന്റ്സുകളെന്ന് നോക്കാം. ഇത് സാൻസവേരിയയാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ ഡാർക്ക് വെറൈറ്റിയാണ്. ഒരു റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നത് പോലെയാണ് ഇതിൻ്റെ ലീഫുകൾ കാണുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതിൽ നിന്ന് തൈകളും ഉണ്ടാവും. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഈ സാൻസവേരിയ പ്ലാന്റ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ കൊടുക്കാനായിട്ടുണ്ട്. ഇതിന് ഞാൻ 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഞാൻ സെയിലിനായിട്ട് റെഡിയാക്കി വെച്ച പ്ലാന്റ്സുകളാണ്. ഇത്തരത്തിലുള്ള പ്ലാന്റ്സുകളാണ് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ നോർമൽ വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഓക്സിജൻ കണ്ടൻറ്റുള്ള പ്ലാന്റ് ആയതുകൊണ്ട് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. ഇതിന് ഞാൻ 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പെൻഡാനസ് പ്ലാന്റ്. ഇതിന് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് തെച്ചിയിൽ 4 വെറൈറ്റികളാണ് എൻ്റെ അടുത്തുള്ളത്. മഞ്ഞ, ചുവപ്പ്, റോസ്, വൈറ്റ് എന്നിങ്ങനെ 4 വെറൈറ്റികളാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. ഇപ്പോൾ 2 കളറിലുള്ള പൂക്കളേ ഉള്ളൂ. മഞ്ഞയിലും ചുവപ്പിലും മാത്രമേ പൂവുള്ളൂ. അതുകൊണ്ടാണ് ഇത് രണ്ടും മാത്രം കാണിക്കുന്നത്. ഇതിന് ഞാൻ 40 രൂപയ്ക്കാണ് കേട്ടോ ഈ പ്ലാന്റുകളുടെ തൈകൾ കൊടുക്കുന്നത്. ഇത് പീസ് ലില്ലി. ഇതിന് ആന്തൂര്യത്തിൻ്റെ ഫ്ലവർ പോലെയുള്ള നല്ല ഫ്ലവർ ഉണ്ടാവും. വൈറ്റ് കളറിലുള്ള ഫ്ലവറാണ് കേട്ടോ ഇതിനുണ്ടാവുക. നല്ല ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിന് ഞാൻ 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ തൈകൾ നല്ല മെച്ചുവേർഡായ തൈകളാണ് കൊടുക്കുന്നത്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഡാർക്ക് വയലറ്റ് വെറൈറ്റിയിൽ പെടുന്ന പ്ലാന്റാണ് കേട്ടോ. അതിൽ നിറച്ച് പൂക്കളായിട്ടാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. ഇതിന് സീസണൊന്നും ഇല്ല കേട്ടോ. നല്ല വെയിൽ തട്ടുന്ന ഒരു സ്ഥലത്താണ് വെച്ചാൽ ഇത് നിറയെ പൂക്കൾ തരും. എൻ്റെ കയ്യിൽ ഇതിൻ്റെ 5 കളർ വെറൈറ്റികളാണുള്ളത്. ഇതിന് 80 രൂപയ്ക്കാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. ഈ കളർ വെറൈറ്റി എൻ്റെ അടുത്ത് കുറച്ച് പ്ലാന്റ്സുകളുള്ളൂ കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വൈറ്റ് കളറിലുള്ള പ്ലാന്റ്സ് എൻ്റെ അടുത്തുണ്ട്. ഇതിനൊക്കെ 80 രൂപയ്ക്ക് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഇതിൻ്റെ ലൈറ്റ് വയലറ്റ് കളറിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. അതിന് ഞാൻ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ അഗ്ലോണിമ സ്നോ വൈറ്റ് ആണ്. ഇതിൻ്റെ മെച്യൂർഡായ പ്ലാന്റിന് 100 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഇതിൻ്റെ സ്മോൾ പ്ലാന്റ് എൻ്റെ അടുത്തുണ്ട്. അതിന് ഞാൻ 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നല്ലൊരു അഗ്ലോണിമ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ മെച്യൂർഡായ പ്ലാന്റിന് ഞാൻ 100 രൂപയ്ക്കും ചെറിയ പ്ലാന്റുകൾക്ക് ഞാൻ 70 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇതിന് 50 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് നമ്മുടെ നാടൻ ചെറുപറയാണ്. കണ്ടിന്യൂസ് ആയിട്ടും പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും എന്നതാണ് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത. ഹൈബ്രിഡ് പ്ലാന്റുകളെ പോലെ നമ്മൾ മൊട്ട് വരുന്നത് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇതിന് 80 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് ടൊറോണിയ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഒരുപാട് കളർ വെറൈറ്റികളുണ്ട്. ഇതിനൊക്കെ 20 രൂപ നിരക്കിലാണ് ഞാൻ കൊടുക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്. ഇത് കാക്ടസ് വെറൈറ്റിയിൽ പെടുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇത് നിൽക്കുന്നത് കാണാൻ. ഭംഗി മാത്രമല്ല കേട്ടോ, കെയറിങ്ങും വളരെ കുറച്ച് മതി. നമ്മൾ കുറച്ച് ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മറന്നു പോയാലും ഒന്നും ഈ പ്ലാന്റ്സിനൊന്നും പറ്റില്ല. ഇതിൻ്റെ സ്മോൾ പ്ലാന്റിന് ഞാൻ 50 രൂപ മുതലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഞാൻ സെയിലിനായിട്ട് റെഡിയാക്കി വെച്ച പ്ലാന്റ്സുകളാണ്. ഇത് മോൺസ്റ്റർ പ്ലാന്റ് ആണ്. ഇതിന് 90 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് നമ്മുടെ ബിഗോണിയാണ്. ബിഗോണിയ ഞാൻ 60 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഗാർഡനിങ് ഒക്കെ ഇഷ്ടമാണെച്ചെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. പുതിയതായി ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.